ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിഷാസ് മാജിക് വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ മിക്സിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സൊക്കെ എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മിക്സി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഉള്ളിൽ കണ്ടോ, ഈ ഒരു ഹോളിനകത്തൊക്കെ ക്ലീൻ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബഡ്സ് യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ കുറച്ചൊക്കെ വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബഡ്സിൽ ടിഷ്യൂ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, മിക്സിയുടെ ബ്ലേഡ്, ജാറിൻ്റെ ബ്ലേഡ് മൂർച്ചം കുറഞ്ഞാൽ കുറച്ച് അരി എടുത്തിട്ട് അത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ അരിക്ക് പകരം നമുക്ക് മുട്ടയുടെ തോടുണ്ടെങ്കിൽ അതും ഇതേപോലെ പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് പൊടിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ പൊടിക്കുമ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറ് ബ്ലേഡ് മൂർച്ചം കൂടി കിട്ടും. ഈ അരി നമുക്ക് കളയേണ്ട കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് കഞ്ഞിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ മിക്സി നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെയാണ് ഒരിക്കലും വെക്കരുത്. നമ്മൾ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ കമഴ്ത്തി വെക്കുമ്പോൾ അതിനുള്ളിൽ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം നേരെ മിക്സിയുടെ അകത്തേക്ക് കയറുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ബ്ലേഡ് അതുപോലെ തന്നെ മിക്സിയൊക്കെ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം ഒന്ന് ചോർന്നതിന് ശേഷം ഇതേ രീതിയിൽ വെക്കുക. പടിയിൽ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ചോർന്ന് പോയിക്കോളും. അതേപോലെ തന്നെ ഈ ഒരു പോർഷനാണ് നമ്മുടെ മിക്സിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ. കടക്കാരൊക്കെ മിക്സി കംപ്ലൈൻ്റ് ആയി കൊണ്ടുവന്നാൽ തന്നെ അവർ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ ഒരു ഭാഗം ക്ലീൻ ആക്കാത്തതുകൊണ്ടാണ് കംപ്ലൈൻ്റ് ആയതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ എപ്പോഴും നനവില്ലാണ്ട് സൂക്ഷിക്കുക. അതായത് ഓരോ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇവിടെ തുടച്ച് ക്ലീൻ ആക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിക്ക് ഒരുപാട് കാലം ആയുസ് ഉണ്ടാവും. ഈ ഒരു ഭാഗത്ത് വെള്ളമൊക്കെ നിന്ന് അത് സ്റ്റക്ക് ആവുകയാണ് ചെയ്യുക. അങ്ങനെയാണ് മിക്സി കത്തലും അതുപോലെ തന്നെ മിക്സി പുകയിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എത്ര വർഷമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും, നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ മിക്സി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് 1 2 3 എന്ന് പറഞ്ഞിട്ട് തിരിക്കും. അതും നല്ലൊരു രീതിയല്ല. അങ്ങനെ നമ്മൾ തിരിച്ചാൽ നമ്മുടെ മിക്സിയുടെ ആയുസ് പെട്ടെന്ന് കുറയും കേട്ടോ. നമ്മൾ 1 2 അങ്ങനെ ഓരോന്നായിട്ട് തിരിക്കുക. അതിനാണ് ആ നമ്പേഴ്സ് അവിടെ കൊടുത്തിട്ടുള്ളത് തന്നെ. പിന്നെ ഈ വയറൊക്കെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ ഒക്കെ താഴോട്ടൊക്കെ ആക്കി വെച്ചാൽ കുട്ടികൾ വല്ല കത്രിയോ കത്തിയൊക്കെ വെച്ച് വെട്ടി കഴിഞ്ഞാലും കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാലും ഇതേപോലെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര പെട്ടെന്ന് ചീത്തയാവില്ല. പിന്നെ വൈറ്റ് കളർ മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ കവർ ചെയ്യാതെ വെച്ചാൽ നമ്മൾ വാങ്ങുമ്പം നല്ല വൈറ്റ് കളറായിരിക്കും, പക്ഷേ കുറേ കഴിയുമ്പോൾ അതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ഫെയ്ഡ് ആവുന്നതായിട്ട് കാണാം കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കവർ ചെയ്ത് വെക്കാത്ത തുറന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഒരു കവർ ഇട്ട് വെക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് അങ്ങനെ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് കുറവാണ്. വൈറ്റ് കളറിനാണ് അങ്ങനെ കൂടുതൽ വരാറ്. അപ്പോൾ ടീഷർട്ട് കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കവറൊക്കെ വാങ്ങിച്ചിട്ടാലും പറ്റും കേട്ടോ. പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതിൻ്റെ ബാക്കിൽ വയർ ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാതെ പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ വാഷറൊക്കെ ലൂസായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ ലൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിൽക്കും കേട്ടോ നല്ല രീതിയിൽ. ഇനിയിപ്പോൾ ഒന്നിട്ടിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ 2 റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നോക്കുക. പിന്നെ എപ്പോഴും നമ്മൾ മിക്സി ക്ലീൻ ആക്കുമ്പോൾ ഈ ഒരു വാഷർ ഊരിയിട്ട് അതിൻ്റെ ഉള്ളും കൂടി ക്ലീൻ ആക്കുക കേട്ടോ. ചിലരുടെ വീട്ടിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും ഇത് ഊരാതെ ജസ്റ്റ് ക്ലീൻ ആക്കി പോയിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കറ പിടിച്ചതായിട്ട്. അത് മെയിനായിട്ട് കാരണം എന്ന് പറയുന്നത് ഇത് നമ്മൾ ക്ലീൻ ആക്കാണ്ടാണ് തിരിക്കണോണ്ടാണ് കേട്ടോ. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് അയച്ചിട്ട് ക്ലീൻ ആക്കുന്നത് നല്ലതാണ്. അങ്ങനെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മിക്സി നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഡെയിലി ഒന്നും ഇപ്പം എന്നും നമുക്ക് ഇതേപോലെ ക്ലീൻ ആക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കളറൊക്കെ ഫെയ്ഡായിട്ട്, അതായത് വൃത്തികേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഉമ്മിക്കരി കുറച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കളർ, അതായത് മഞ്ഞൾ പിടിച്ചിട്ടോ അങ്ങനെയൊക്കെയുള്ള കളറുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മിക്സിയുടെ ബാക്ക് സൈഡ് വൃത്തികേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ വിനെഗർ, ഇത് രണ്ടും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ലിക്വിഡ്, നമ്മൾ സോപ്പായിട്ടുള്ള എന്തെങ്കിലും ലിക്വിഡ്, ഇപ്പോൾ ഞാൻ പാത്രം കഴുകണ ലിക്വിഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫെയറി അങ്ങനെയൊക്കെ പറ്റും കേട്ടോ.
എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പാത്രത്തിലേക്ക് മാറ്റിയത്. എന്നിട്ട് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ആക്കുകയാണ് ചെയ്തിട്ടോ. ഈ ഒരു ബ്രഷ് റെഡിയാക്കുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നത് കാണിക്കണില്ല. അത് ജസ്റ്റ് ഒരു ലൈറ്റർ വെച്ചിട്ട് ഇതിൻ്റെ ബാക്കിലൊന്ന് ചൂടാക്കി ഒന്ന് വളച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു ബ്രഷ് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെള്ളത്തിൻ്റെ നനവ് തട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ആ ഒരു തുരുമ്പ് പോലെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കമഴ്ത്തി വെക്കാതെ നിർത്തി തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ഉള്ളിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതേപോലെ ദോശക്കൊക്കെ നമ്മൾ മാവ് അരക്കുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ അരക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സി ഒരുപാട് ചൂടായിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് ആവാറുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ദോശമാവൊക്കെ അരക്കുമ്പോൾ മിക്സി ഒരുപാട് ചൂടാവാറുണ്ട് അതിൻ്റെ ഉള്ളൊക്കെ. അപ്പോൾ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് അരച്ചാൽ മതി. അത് നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത വേറെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. തീർന്നു പോയ ടൂത്ത് പേസ്റ്റ് ഇനി കളയണ്ട. അത് വെച്ചിട്ട് നല്ലൊരു സൂത്രമുണ്ട്. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഈ ടൂത്ത് പേസ്റ്റിനുള്ളിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തു. എന്നതിന് ശേഷം ഇതുപോലെ ഒരു കോല് വെച്ചിട്ട് ഇതൊന്ന് വീർപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചപ്പിയാണല്ലോ നിൽക്കുന്നത്, അത് നമുക്കൊന്ന് വീർപ്പിച്ചെടുക്കാം. എന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കംഫോർട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വെച്ചിട്ട് കുറച്ച് ഹോൾസ് റെഡിയാക്കി ഞാൻ. എന്നതിന് ശേഷം അത് നമ്മൾ ടോയ്ലറ്റിൽ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിനകത്തൊക്കെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വാഷ് ബേസിന്, സിങ്ക് അതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് എടുത്തിട്ട് ഒഴിച്ചിട്ട് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ സിങ്കൊക്കെ നല്ല സ്മെല്ലായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും ഫിഷും അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ നന്നാക്കിയതിന് ശേഷമൊക്കെ സിങ്കിലൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പോവാൻ ഇത് വെച്ചിട്ട് ക്ലീൻ ആക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ അതിന് അങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ ടോയ്ലറ്റിൻ്റെ, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ ഫ്ലഷ് അമർത്തുന്ന സമയത്തും ആ വെള്ളത്തിന് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ടോയ്ലറ്റ് എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 3 കാര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറ്റുന്നവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് പോയി കണ്ടേക്കണേ. ഒരുപാട് വീഡിയോസ് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.